हाई फ्रेंड्स वेलकम टू माय यूट्यूब चैनल अब नाम वीडियो चर्चा क्रॉप मिल्के अब क्रॉप मिल्क अब क्रॉप मिल्कि अल्टरनेटीव नमुक पशुन पा ना प्रावल के नल्को अगर क्यों नाम वीडियो चर्चा अब वीडियो मुझे का श्रमिक अब चानल आदमी का चानल सब्सक्राइब अब इष्टे लाइक मरक अब नमुक वीडियो अब नाम वीडियो कंकोन कुंम विरीश मूं दिवसम कहने अब नालाम दिवसान अब केजी क्यों वृत्ति को अब नाम चल प्रावल के एग्गि मेल इन समय नाम पेट अजी क्यों क्लीन को पेट चेज कम मुटन मेल इे वरा प्रश्न वेटी नेजी फुलाइट क्लीन ईर टेमे भागत ना वेस्ट कूड़ा रिमूवे ना कुंमा विरी कुमार ना क्रॉप मिल्कू क्यों कटिका कूड़ मुझे वृत् अब आइम आई अब ना फु पेपर क्यों अब वेस्ट क्यों एड़ी पेपर अच्छे मेल ना मेशू क्यों वैच्छे कुंमा की नर बेड नाम सैटे अब अदान नाम वीडियो का अब ईर कुमें पेरंपेस क्रॉप मिल्क फीड्डे अब चलिए फुड क्यों कटीत अब इन दिवस कूड़ल फुडि अलव कूट अब क्रॉप मिल्कि अलव कुये अब नमक मेड तद्दीटें फुड अब वेल नर अॉप मिल्क नमुक का मतलब बेर्ड्स अपेक्षित नम्बे पीजेंसी शरीर मेल फीमेल बॉडी क्रॉप मिल्कि उत्पादन अब मेड फोमान दिन क्रॉप मिल्क पेर वरान कारण अब नाम प्रावि मुट वीरण ऐसा पदेट डेस अब अलगूरान अब पदेट डेस आवेदनो अलग रो दस मे क्रॉप मिल्कि उत्पादन अब नाम प्रावि शरीर ब्रीडिंग हॉर्मो लेवल कुड़ी को अब क्रॉप मिल्क उत्पादिपड़न हॉर्मो लेवल इंक्रीस अब मेडल प्रत्येक तरह कोशन साधन नीर क्रॉप मिल्क अब क्रॉप मिल्क प्रावि शरीर फोम कहने नाम चल फुड क्यों को प्राव फुड कहते वरा अब वे नाम को फुड कूड़ी प्राव कहें मेडल ऑलरेडी क्रॉप मिल्कोतें ईर फुड अलग क्रॉप मिल्क तमिल कंटामेट आ कंटामेट क्रॉप मिल्क चल प्राव कुटी डाइजस्ट कुछ चतुपा चांस अब अदीट नाम प्रावे फुड कहते निका अलग चलिए रीती फुड अब ईर प्रश्न नाम मनसो कम चल आलग नाम प्राव फुड नीती हैंड फीड अब आ प्रश्न नाम मनसिटी चल वैलियर एंपर दुरंत मार्च चांसा कम अब आयोजी नाम प्रधानमंत्री श्रद्धि अब नाम प्रावि क्रॉप मिल्क वे नर का अब पिगमेंट अलग मारण येलो कलर कंवरा वे नर नाम कंवरुद्ध अब नम्बर क्रॉप मिल्क अटंगीट प्रोटीन अब आंटीबॉडी आंटीऑक्सीडेंट्स कुछ बैक्टीरिया कुछ मिनरल्स अब ईर साधन एमोटो वन कहेंगे प्रावि ग्रोति डेवलपमेंट अब बाधिका अब नाम प्रावि कुंपिड ग्रोत और मसें नमुक अगर कुंने नमुक नीती ग्रोत क्यों नमुक कूटी पुरती किटा अद नाम प्रावि कुंड शरीर सेलस कंटिन्स डिवेड अब आिवीशन समयत इलेक्ट्रोलाइट साधन अटाक अे प्रवर्ती आंटीऑक्सीडेंट अब नाम कुंमा रोग प्रतिरोधशेषि वाले वीकान अब अवेटी ना क्रॉप मिल्क ना रीती कटी प्राव पल तर असुखपड़ा चांस अब नीती क्रॉप मिल्कि कंटंट नाम प्रावल के कटी नामेपड़ों उपरत प्रोटीन बैक्टीरिया नमक अगर ग्रोति अब न्यूट्रीशन वेट साधन अब मर्याद क्रॉप मिल्क क्यों ना प्रावि कुंजी कटी अगर ग्रोति अब बाधिक्षू अब पल तर असुखपेट कुं चतुपा चांस ईर क्रॉप मिल्कि अलव कुंपुर मेनली रू रीसन नाम को फुड मर्याद प्रोटीन अब मतलब आवश्य साधन मतटे ना प्रावि मेच्योर नाम जोड़ी कटिकल അങ്ങനത്തെ പ്രശ്നം കൊണ്ട് ക്രോപ്പ് മിൽക്കിന്റെ അളവ് കുറഞ്ഞു പോവാറുണ്ട് അപ്പോൾ അത് റെയർ കേസിലാണ് അങ്ങനെ കാണപ്പെടുന്നത് അപ്പോൾ നമ്മൾ എപ്പോഴും പ്രാവിനെ ജോടിക്കിടുമ്പോൾ 10 കല്ലിക്ക് ശേഷം തന്നെ നമ്മൾ പ്രാവിനെ എടുത്ത് ജോടിക്കാൻ ശ്രമിക്കുക അതിനെ മുന്നേ ജോടിക്കിടാത്തതാണ് നല്ലതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം അപ്പം എന്തെങ്കിലും തരത്തിലുള്ള ക്രോപ്പ് മിൽക്കിന്റെ അളവ് കുറഞ്ഞു പോയാൽ കുഞ്ഞിനെ അത് നല്ല രീതിയിൽ ബാധിക്കും അപ്പോൾ ആ ഒരു പ്രശ്നം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അത് പറഞ്ഞിട്ടുള്ളത് അപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക അപ്പോൾ
പ്രാവിന് ക്രോപ്പ് മിൽക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വേറെ ഏതെങ്കിലും ഫോസ്റ്റർ പീജിനെ വെച്ചിട്ട് നമ്മൾ ഊതിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ഒരു പ്രാവശ്യം ബ്രീഡിങ് ചെയ്തിട്ട് പ്രാവിന് നല്ല രീതിയിൽ ക്രോപ്പ് മിൽക്കോ അല്ലെങ്കിൽ അതിൻ്റെ ശരീരത്തിൽ ക്രോപ്പ് മിൽക്കിൻ്റെ ഉൽപ്പാദനം നടക്കുന്നില്ല നമുക്ക് ബോധ്യമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു പ്രാവിൻ്റെ എഗ്ഗ് എടുത്തിട്ട് വേറെ ഫോസ്റ്റർ പീജിനെ വെച്ചിട്ട് നമ്മൾ റൈസ് ചെയ്തെടുക്കാൻ ശ്രമിക്കുക. പിന്നെ വരുന്ന സിറ്റുവേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ പ്രാവിൻ്റെ ശരീരത്തിൽ ക്രോപ്പ് മിൽക്കും കാര്യങ്ങളൊക്കെ ഉൽപ്പാദിക്കപ്പെടുന്നുണ്ട്. പക്ഷേ രണ്ട് കുഞ്ഞുമാരുള്ള സമയത്ത് ഒരു കുഞ്ഞിന് മാത്രമാണ് ക്രോപ്പ് മിൽക്ക് മര്യാദയ്ക്ക് കിട്ടുന്നത്. ഈ ഒരു സിറ്റുവേഷൻ വരികയാണെങ്കിൽ നമുക്ക് ഏറ്റവും ചെറിയ സിറിഞ്ച് വാങ്ങാൻ കിട്ടും. അത് വാങ്ങിയിട്ട് നമ്മൾ ക്രോപ്പ് മിൽക്ക് കിട്ടിയിട്ടുള്ള കുഞ്ഞിൻ്റെ ശരീരത്തിൽ നിന്ന് വലിച്ചെടുക്കുക, എന്നിട്ട് മറ്റേ കുഞ്ഞിന് നമ്മളത് അടിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെപ്പോഴും പ്രാവിനെ ബ്രീഡിങ്ങിന് ഇടുന്നതിന് മുന്നേ അതിന് കൂടെ തന്നെ നമ്മൾ വേറൊരു സെറ്റ് കൂടി നമ്മൾ കയറ്റി കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ക്രോപ്പ് മിൽക്ക് കിട്ടാത്ത കുഞ്ഞിനെ അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചിട്ട് ബാലൻസ് ചെയ്യാൻ സാധിക്കും. അതാണ് നമ്മളിപ്പം ഈ ഒരു രണ്ട് കേജിൽ നമ്മൾ ചെയ്തിട്ടുള്ളത്. നമ്മളിപ്പോൾ രണ്ട് സെറ്റ് ഇവിടെ കയറ്റിയിട്ടുണ്ട്, പക്ഷേ നമ്മൾ രണ്ട് മുട്ട വിരിപ്പിച്ച് ഇറക്കിയിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കുഞ്ഞിന് ഫുഡോ അല്ലെങ്കിൽ ക്രോപ്പ് മിൽക്കോ കിട്ടാത്തതുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെച്ചിട്ട് നമുക്ക് ബാലൻസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ നമ്മൾ പ്രാവ് വളർത്തുന്ന എല്ലാ ആൾക്കാർക്കും അവരുടെ മനസ്സിൽ വരുന്നൊരു ഡൗട്ടാണ് നമ്മളുടെ പ്രാവിൻ്റെ കുഞ്ഞുങ്ങൾക്ക് ക്രോപ്പ് മിൽക്ക് മര്യാദയ്ക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ അതിൻ്റെ ബദലായിട്ട് നമുക്ക് പശുവിൻ്റെ പാല് നമുക്ക് തിളപ്പിച്ചാറ്റി കൊടുക്കാൻ പറ്റുമോ എന്ന്. അപ്പോൾ അതൊരു പൊട്ട തെറ്റാണ്. കാരണം നമ്മളുടെ പശുവിൻ്റെ പാലിൽ അടങ്ങിയിട്ടുള്ളത് കാർബോഹൈഡ്രേറ്റും അതേപോലെ കാൽസ്യമാണ്. അത് നമ്മളുടെ പ്രാവിൻ്റെ കുഞ്ഞുങ്ങൾക്ക് ആവശ്യമില്ല. അഥവാ നമ്മളത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അതിൻ്റെ മേടയിൽ കാൽസ്യം അതേപോലെ കാർബോഹൈഡ്രേറ്റും ദഹിപ്പിക്കാനുള്ള എൻസൈംസും കാര്യങ്ങളൊന്നും ആയിട്ടുണ്ടാകില്ല. അത് കാരണം തന്നെ ആ ഒരു ഫുഡ് ദഹിക്കാതെ അതിൽ കിടന്നിട്ട് പ്രാവിൻ്റെ കുഞ്ഞുങ്ങൾ ചത്തുപോകാനാണ് ചാൻസ് ഉള്ളത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്രാവിൻ്റെ ക്രോപ്പ് മിൽക്കിൽ അടങ്ങിയിട്ടുള്ളത് പ്രോട്ടീൻസും അതേപോലെ ആൻറ്റി ഓക്സിഡൻസും ആൻറ്റിബോഡീസും കുറച്ച് മിനറൽസും കാര്യങ്ങളൊക്കെ ആണ്. അപ്പോൾ ഇതൊക്കെ അതിൻ്റെ ബേസ് ബിൽഡ് ചെയ്യാനുള്ള സാധനങ്ങളാണ്. അപ്പോൾ ഇതൊന്നും മര്യാദയ്ക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ പ്രാവിൻ്റെ ശരീരത്തിൽ അതിൻ്റെ ന്യൂട്രീഷനും അതേപോലെ അതിൻ്റെ മെറ്റബോളിസും കാര്യങ്ങളൊന്നും നടന്നു വരില്ല. അപ്പോൾ അതിൻ്റെ ഡെവലപ്മെൻറ്റും കാര്യങ്ങളൊക്കെ വളരെ അധികം കുറവായിരിക്കും. അപ്പം കുഞ്ഞിനെ അരണ്ടിച്ച് പോകാനൊക്കെ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖമൊക്കെ വന്ന് ചത്തുപോകും. അപ്പോൾ നമ്മളുടെ പ്രാവ് അതിനനുസരിച്ചാണ് കുഞ്ഞുങ്ങൾക്ക് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. ആദ്യം വിരിഞ്ഞ് കഴിഞ്ഞ സമയത്ത് തന്നെ ക്രോപ്പ് മിൽക്കിൻ്റെ അളവ് നല്ല രീതിയിൽ കൂട്ടിയിട്ടാണ് കൊടുക്കുക. പിന്നെ ഒരാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് ക്രോപ്പ് മിൽക്ക് കൊടുക്കുമെങ്കിലും ക്രോപ്പ് മിൽക്കിൻ്റെ അളവ് ഓരോരോ ദിവസം കഴിഞ്ഞതിനനുസരിച്ചിട്ട് കുറഞ്ഞു വരികയാണ് ചെയ്യുക. എന്നിട്ട് ലാസ്റ്റ് ക്രോപ്പ് മിൽക്ക് കൊടുക്കുന്നത് അത് നിർത്തും, അല്ലെങ്കിൽ അതിൻ്റെ മേട ക്രോപ്പ് മിൽക്ക് ഉൽപ്പാദിപ്പിക്കുന്നത് നിർത്തുന്നതാണ്. അതിനുശേഷം നമ്മളെന്താണോ പ്രാവിൻ്റെ പാരൻസിന് ഫുഡായിട്ട് നൽകുന്നത് അത് തന്നെയാണ് കുഞ്ഞുങ്ങൾക്കും ആ ഒരു പാരൻ്റ് ബേർഡ് ഫീഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഇതിൻ്റെ ഒരു മെക്കാനിസം വരുന്നത്? അപ്പോൾ നമ്മൾ കാര്യം അറിഞ്ഞിട്ട് ഏതൊരു ഫുഡും നമ്മൾ കൊടുക്കാൻ ശ്രമിക്കുക.